അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഓപ്പോയുടെ ഓപ്പോ എൻകോ W31 എന്ന് പറയുന്ന വയർലെസ് ഹെഡ്സെറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ബോക്സ് വരുന്നത്. ബോക്സിൻ്റെ മുകൾ വശത്തായി ഓപ്പോയുടെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ നമ്മുടെ ഹെഡ്ഫോണിൻ്റെ പിക്ചറും അതിൻ്റേതായ മോഡൽ നെയിമായ ഓപ്പോ എൻകോ W31 എന്നും ട്രൂ വയർലെസ് ഹെഡ്ഫോൺസ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ സൈഡിലായി ഓപ്പോയുടെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. പിന്നെ ബാക്കിൽ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാസ് മോഡ്, ഡുവൽ മൈക്രോഫോൺ, നോയ്സ് ക്യാൻസലേഷൻ, വെയർ ഡിറ്റക്ഷൻ, ടച്ച് കൺട്രോളാണ് വരുന്നത്. ഇതിൽ ബട്ടൺസ് അല്ല. പിന്നെ IP54 റേറ്റഡ് വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻസും ഇതിനുണ്ട്. അപ്പോൾ MRP കൊടുത്തിട്ടുള്ളത് 5999 രൂപയാണ്. ഇപ്പോൾ ഇത് 3499 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവർക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ബോക്സിൻ്റെ പുറത്ത് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ അത് നമുക്ക് അഴിച്ച് മാറ്റാം. അപ്പോൾ വീഡിയോ ഇതുവരെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് ബോക്സ് വരുന്നത്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഹെഡ്ഫോൺ കാണാൻ സാധിക്കും. ഒരു ബ്ലാക്ക് കളർ കേസിനുള്ളിലാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് എടുത്തു നോക്കാം. അപ്പോൾ ഇതാണ് ഹെഡ്ഫോൺ വരുന്നത്. ഒരു പ്ലാസ്റ്റിക് പ്രൊട്ടക്ഷൻ അതിനും കൊടുത്തിട്ടുണ്ട്, അതും എടുത്ത് മാറ്റാം. അപ്പോൾ അത് സൈഡിലേക്ക് മാറ്റി വെച്ചതിൻ്റെ ബോക്സിൽ വേറെ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ അത് വെച്ചൊരു പ്ലാസ്റ്റിക്കിൻ്റെ കേസ് വരുന്നുണ്ട്. വേറെ രണ്ട് ബുക്കാണ് ഇതിൽ വരുന്നത്. ഒന്ന് വാറണ്ടി കാർഡും മറ്റൊന്ന് യൂസർ മാനുവലാണ്. അപ്പോൾ ഇതാണ് യൂസർ മാനുവൽ. ഇതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ വരുന്നത് വാറണ്ടി കാർഡ്, വാറണ്ടി ഇൻഫർമേഷനും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബുക്കെല്ലാം മാറ്റി വെച്ച് നമ്മുടെ ബോക്സിനകത്ത് വേറെ എന്തൊക്കെ ആക്സസറീസാണ് വരുന്നത് നോക്കാം. അപ്പോൾ ആദ്യം സൈഡിൽ കൊടുത്തിരിക്കുന്നത് ഒരു ചാർജിങ് കേബിളാണ്. മൈക്രോ USB ടു ടൈപ്പ് സി ആണ്. USB ടു ടൈപ്പ് സി ആണ്, മൈക്രോ USB അല്ല. ഓക്കെ, അത് സൈഡിലേക്ക് മാറ്റി വെക്കാം. വേറെ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. വേറെ ഇയർ ടിപ്സ് സൈസിന് കണക്കായിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാർജ്, മീഡിയം, സ്മോൾ എന്ന 3 സൈസിൽ. ഇതാണ് ഇയർ ടിപ്സ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ച് നമുക്ക് ഹെഡ്ഫോണിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെഡ്ഫോൺ. ഓപ്പോയുടെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട് മുകളിൽ തന്നെ. ബാക്ക് സൈഡിലായി പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. സൈഡിൽ ചാർജിങ് പോർട്ടും. അപ്പോൾ ഇതാണ് ഓപ്പൺ ചെയ്യേണ്ട സ്ഥലം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു ബട്ടൺ കാണാം, ഒരു LED ഇൻഡിക്കേറ്ററും പിന്നെ നമ്മുടെ ഹെഡ്ഫോൺസും കാണാം. അപ്പോൾ നമുക്ക് ഹെഡ്ഫോൺസ് എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് കേസ് വരുന്നത്. പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുഞ്ഞ് കേസ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇയർബഡ്സ്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ടച്ച് കൺട്രോൾസ് വരുന്നത്. ആ സ്റ്റെമ്മ് പോലത്തെ ഭാഗത്തിൻ്റെ മുകളിലായിട്ട് ഇവിടെയാണ് ടച്ച് കൺട്രോൾ വരുന്നത്. രണ്ട് സൈഡും ടച്ചാണ്, ബട്ടൺ ഒന്നുമല്ല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മാഗ്നറ്റിക് ചാർജിങ് വരുന്നത്. കേസിൽ ഓട്ടോമാറ്റിക് വെച്ചാൽ മതി, ചാർജ് ആയിക്കോളും. ഇപ്പോൾ ബിൽഡ് ക്വാളിറ്റി വരുന്നത് കേസ് പ്ലാസ്റ്റിക് ബിൽഡാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് മാറ്റ് ഫിനിഷാണ്, ഗ്ലോസി ഫിനിഷല്ല, മാറ്റ് ഫിനിഷുള്ള ഒരു ബിൽഡാണ് വരുന്നത്. പിന്നെ ഹെഡ്ഫോൺസും മെറ്റൽ ബിൽഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് നോക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബാസ് മോഡ്, വെയർ ഡിറ്റക്ഷൻ, വാട്ടർ റെസിസ്റ്റൻറ്റും നോയ്സ് ക്യാൻസലേഷനൊക്കെയാണ്. വെയർ ഡിറ്റക്ഷനും നോയ്സ് ക്യാൻസലേഷനുമാണ് ഇതിലൊരു അട്രാക്റ്റീവായി നിൽക്കുന്ന
സ്പെസിഫിക്കേഷൻസ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.